നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചെമ്മീൻ റോസ്റ്റ് ആണ്. അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണിത്. അത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. റോസ്റ്റിന് വേണ്ടിയ സാധനങ്ങൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, കറിവേപ്പില. റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. ചൂടായിട്ടുണ്ട്. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. വഴറ്റിയെടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് മസാല തേച്ചിട്ടുണ്ട്. കുറച്ച് നേരം വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ചെമ്മീനെ നമുക്ക് അതിലോട്ട് ഫ്രൈ ചെയ്യാം. ചെമ്മീനെ നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഉള്ളിയും തക്കാളിയും ഏകദേശം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഇറക്കി വെക്കാം. നമ്മള് ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ട് പറയും. നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മളെ റോസ്റ്റ്. അപ്പോ പുതിയൊരു വീഡിയോ ആയി ഞാൻ ഇനിയും വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്.